പ്രിയ PSC ഉദ്യോഗാർത്ഥികളെ, ഷുവർ PSC ജോബിൻ്റെ PSC ബുള്ളറ്റിനുമായി ബന്ധപ്പെട്ട 11ാമത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അടുത്ത 50 ക്വസ്റ്റ്യൻസാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും വൈകണ്ട ക്ലാസ്സിലേക്ക് കടക്കാം. കേരള നവോത്ഥാനത്തിൻ്റെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. കേരള നവോത്ഥാനത്തിൻ്റെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. കേരളത്തിൻ്റെ ആദ്യ അഡ്വക്കേറ്റ് ജനറൽ KV സൂര്യനാരായണ അയ്യർ. KV സൂര്യനാരായണ അയ്യറാണ് കേരളത്തിൻ്റെ ആദ്യ അഡ്വക്കേറ്റ് ജനറൽ. സ്വന്തമായി വല വിരിച്ച് ഇരയെ പിടിക്കുന്ന ജീവി ചിലന്തി. സ്വന്തമായി വല വിരിച്ച് ഇരയെ പിടിക്കുന്ന ജീവിയാണ് ചിലന്തി. ബെഞ്ചമിൻ ബെയ്ലി എവിടെയാണ് പ്രസ് സ്ഥാപിച്ചത്? കോട്ടയം. ബെഞ്ചമിൻ ബെയ്ലി കോട്ടയത്താണ് പ്രസ് സ്ഥാപിച്ചത്. മെറിറ്റ് സംവിധാനത്തിൻ്റെ കാവൽക്കാരനെന്നറിയപ്പെടുന്നത് പബ്ലിക് സർവീസ് കമ്മീഷൻ. പബ്ലിക് സർവീസ് കമ്മീഷനാണ് മെറിറ്റ് സംവിധാനത്തിൻ്റെ കാവൽക്കാരനെന്നറിയപ്പെടുന്നത്. ലോക്സഭ വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ആക്ട് പാസ്സാക്കിയ വർഷം 2011. 2011 ലോക്സഭ വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ആക്ട് പാസ്സാക്കിയത്. വൈകുണ്ഠസ്വാമി ആരുടെ അവതാരമെന്നാണ് പ്രഖ്യാപിച്ചത്? വിഷ്ണുവിൻ്റെ. വൈകുണ്ഠസ്വാമി വിഷ്ണുവിൻ്റെ അവതാരമെന്നാണ് പ്രഖ്യാപിച്ചത്. തെക്കൻ തിരുവിതാംകൂറിൽ ആദ്യമായി ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിച്ചതാര്? റിങ്കിൾ ടോം. തെക്കൻ തിരുവിതാംകൂറിൽ ആദ്യമായി ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിച്ചത് റിങ്കിൾ ടോം ആണ്. നോട്ട നടപ്പിലാക്കിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? 14ാമത്തെ രാജ്യം. നോട്ട നടപ്പിലാക്കിയ 14ാമത്തെ രാജ്യമാണ് ഇന്ത്യ. ജുഡീഷ്യൽ റിവ്യൂവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം 13. 13ാമത്തെ ആർട്ടിക്കിളാണ് ജുഡീഷ്യൽ റിവ്യൂവുമായി ബന്ധപ്പെട്ടത്. ജ്ഞാനോദയ യോഗം സ്ഥാപിതമായ വർഷം 1906. 1906 ജ്ഞാനോദയ യോഗം സ്ഥാപിതമായത്. ദീപശിഖ പ്രയാണത്തിന് മുമ്പായി ഒളിമ്പിക് ദീപശിഖ തെളിയിക്കുന്നത് എവിടെ വെച്ചാണ്? ടെമ്പിൾ ഓഫ് ഹേര. ദീപശിഖ പ്രയാണത്തിന് മുമ്പായി ഒളിമ്പിക് ദീപശിഖ തെളിയിക്കുന്നത് ടെമ്പിൾ ഓഫ് ഹേരയിൽ വച്ചാണ്. ഗിർനാർ തീർത്ഥാടന കേന്ദ്രം ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്. ഗിർനാർ തീർത്ഥാടന കേന്ദ്രം ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്. ഇടശ്ശേരിയുടെ പ്രസിദ്ധമായ നാടകം കൂട്ടുകൃഷി. കൂട്ടുകൃഷിയാണ് ഇടശ്ശേരിയുടെ പ്രസിദ്ധമായ നാടകം. ഉപലോകായുക്ത രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? ഗവർണർക്കാണ്. ഉപലോകായുക്ത രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ഗവർണർക്കാണ്. റുബായിയത്ത് എന്ന കൃതി വിലാസലഹരി എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? G. ശങ്കരക്കുറുപ്പ്. റുബായിയത്ത് എന്ന് പറയുന്നത് പേർഷ്യൻ കൃതിയാണ്. റുബായിയത്ത് എന്ന പേർഷ്യൻ കൃതി വിലാസലഹരി എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് G. ശങ്കരക്കുറുപ്പാണ്. എക്സിം ബാങ്ക് സ്ഥാപിതമായ വർഷം 1982. 1982 എക്സിം ബാങ്ക് സ്ഥാപിതമായത്. ഏറ്റവും കൂടുതൽ കാലം മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച ഇൻലാൻഡ് മാഗസീനാണ് ഇന്ന്. ഏറ്റവും കൂടുതൽ കാലം മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച ഇൻലാൻഡ് മാഗസീനാണ് ഇന്ന്. സിറ്റി ഓഫ് സ്റ്റുഡൻസ് എന്നറിയപ്പെടുന്നത് മോസ്കോ. സിറ്റി ഓഫ് സ്റ്റുഡൻസ് എന്നറിയപ്പെട്ടത് മോസ്കോയാണ്. ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ 1/3 അംഗങ്ങൾ എത്ര വർഷം കൂടുമ്പോഴാണ് വിരമിക്കുന്നത്? 2 വർഷം കൂടുമ്പോൾ. ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ 1/3 അംഗങ്ങൾ 2 വർഷം കൂടുമ്പോഴാണ് വിരമിക്കുന്നത്. 1772 ജില്ലാ കളക്ടറുടെ പദവി സൃഷ്ടിച്ചതാര്? വാറൻ ഹേസ്റ്റിങ്സ്. 1772 ജില്ലാ കളക്ടറുടെ പദവി സൃഷ്ടിച്ചത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. 1927 ഇൻഡിപെൻഡൻസ് ഓഫ് ഇന്ത്യ ലീഗ് സ്ഥാപിച്ചത് ജവഹർലാൽ നെഹ്റുവും സുഭാഷ് ചന്ദ്രബോസും ചേർന്നാണ്. 1927 ഇൻഡിപെൻഡൻസ് ഓഫ് ഇന്ത്യ ലീഗ് സ്ഥാപിച്ചത് ജവഹർലാൽ നെഹ്റുവും സുഭാഷ് ചന്ദ്രബോസും ചേർന്നാണ്. ലോകായുക്തയും ഉപലോകായുക്തയും പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ ആർക്കാണ് അധികാരം? സംസ്ഥാന നിയമസഭയ്ക്കാണ് അധികാരം. ലോകായുക്തയും ഉപലോകായുക്തയും പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ സംസ്ഥാന നിയമസഭയ്ക്കാണ് അധികാരം. ഇന്ത്യയിലെ രണ്ടാമത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരാണ്?
കോൺവാലിസ് പ്രഭു. ഇന്ത്യയിലെ രണ്ടാമത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറലാണ് കോൺവാലിസ് പ്രഭു. സൺഷൈൻ വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? വിറ്റാമിൻ ഡി. സൺഷൈൻ വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഡി ആണ്. CV കുഞ്ഞിരാമന്റെ നേതൃത്വത്തിൽ മുല്ലൂർ S പത്മനാഭ പണിക്കർ പത്രാധിപരായി കൊല്ലത്തിനടുത്ത് മയ്യനാട്ടു നിന്നും കേരള കൗമുദി വാരികയായി ആരംഭിച്ച വർഷം 1911 CV കുഞ്ഞിരാമന്റെ നേതൃത്വത്തിൽ മുല്ലൂർ S പത്മനാഭ പണിക്കർ പത്രാധിപരായി കൊല്ലത്തിനടുത്ത് മയ്യനാട്ടു നിന്നും കേരള കൗമുദി വാരികയായി ആരംഭിച്ച വർഷം 1911. ലോകായുക്ത വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? ഗവർണർക്ക്. ലോകായുക്ത വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ഗവർണർക്കാണ്. കോഴിക്കോട് സ്ഥാപിതമായ മഹിളാ ദേശസേവിക സംഘത്തിൻ്റെ ആദ്യ പ്രസിഡന്റ് മാർഗരറ്റ് പാവമണി. കോഴിക്കോട് സ്ഥാപിതമായ മഹിളാ ദേശസേവിക സംഘത്തിൻ്റെ ആദ്യ പ്രസിഡന്റാണ് മാർഗരറ്റ് പാവമണി. ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമം വന്ന തീയതി 2013 സെപ്റ്റംബർ 12. ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമം വന്ന തീയതിയാണ് 2013 സെപ്റ്റംബർ 12. തിരുവിതാംകൂർ സർക്കാരിൻ്റെ അറബിക് ബോർഡിൻ്റെ ചെയർമാനായിരുന്നത് വക്കം മൗലവി. തിരുവിതാംകൂർ സർക്കാരിൻ്റെ അറബിക് ബോർഡിൻ്റെ ചെയർമാനായിരുന്നത് വക്കം മൗലവിയാണ്. തിരുവിതാംകൂറിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുൻഗാമി യൂത്ത് ലീഗ്. യൂത്ത് ലീഗാണ് തിരുവിതാംകൂറിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത്. സംസ്ഥാന മുന്നാക്ക വികസന കോർപ്പറേഷന്റെ പ്രഥമ ചെയർമാൻ R ബാലകൃഷ്ണപിള്ള. സംസ്ഥാന മുന്നാക്ക വികസന കോർപ്പറേഷന്റെ പ്രഥമ ചെയർമാനാണ് R ബാലകൃഷ്ണപിള്ള. സംസ്ഥാനങ്ങളെ നിർവചിച്ചിരിക്കുന്നത് ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ്? 152 152. 152ാമത്തെ അനുച്ഛേദത്തിലാണ് ഭരണഘടനയിൽ സംസ്ഥാനങ്ങളെ നിർവചിച്ചിരിക്കുന്നത്. സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടന അനുച്ഛേദം 300A. 300Aയിലാണ് സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. മലഗാസി റിപ്പബ്ലിക് ഏത് രാജ്യത്തിൻ്റെ പഴയ പേരാണ്? മഡഗാസ്കർ. മലഗാസി റിപ്പബ്ലിക് മഡഗാസ്കറിൻ്റെ പഴയ പേരാണ്. പ്രത്യക്ഷ ജനാധിപത്യത്തിൻ്റെ ജന്മഗൃഹം എന്നറിയപ്പെടുന്നത് സ്വിറ്റ്സർലാൻഡ്. സ്വിറ്റ്സർലാൻഡാണ് പ്രത്യക്ഷ ജനാധിപത്യത്തിൻ്റെ ജന്മഗൃഹം എന്നറിയപ്പെടുന്നത്. ബ്രിട്ടീഷ് പാർലമെൻറ്റിനെ മദർ ഓഫ് പാർലമെൻറ്റ് എന്ന് വിശേഷിപ്പിച്ചതാര്? ജോൺ ബ്രൈറ്റ്. ജോൺ ബ്രൈറ്റ് ആണ് ബ്രിട്ടീഷ് പാർലമെൻറ്റിനെ മദർ ഓഫ് പാർലമെൻറ്റ് എന്ന് വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ ഡെൻമാർക്ക് എന്നറിയപ്പെടുന്നത് ഹരിയാന. ഇന്ത്യയുടെ ഡെൻമാർക്ക് ഹരിയാനയാണ്. അവകാശികൾ രചിച്ചതാര്? വിലാസിനി. അവകാശികൾ രചിച്ചത് വിലാസിനിയാണ്. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കുന്നത് ആരെയാണ്? ഇന്ത്യയിലെ കായിക മന്ത്രി. ഇന്ത്യയിലെ കായിക മന്ത്രിയെയാണ് സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കുന്നത്. തിരുവിതാംകൂറിൽ ദളിത് വിഭാഗക്കാർക്കായുള്ള ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂള് ആരംഭിച്ചതാര്? പൊയ്കേൽ യോഹന്നാൻ. തിരുവിതാംകൂറിൽ ദളിത് വിഭാഗക്കാർക്കുള്ള ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥാപിച്ചത് പൊയ്കേൽ യോഹന്നാനാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ തൊഴിലാളി സമരമായ കണ്ടല സമരം സംഘടിപ്പിച്ചതാര്? അയ്യങ്കാളി. തിരുവിതാംകൂറിലെ ആദ്യ തൊഴിലാളി സമരമായ കണ്ടല സമരം സംഘടിപ്പിച്ചത് അയ്യങ്കാളിയാണ്. തിരുവിതാംകൂറിലെ കോൺസ്റ്റിറ്റ്യൂഷണൽ റിഫോംസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നത് PGN ഉണ്ണിത്താൻ. തിരുവിതാംകൂറിലെ കോൺസ്റ്റിറ്റ്യൂഷണൽ റിഫോംസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നത് PGN ഉണ്ണിത്താനാണ്. തിരഞ്ഞെടുപ്പിൽ പരാജിതനായ ആദ്യ മുഖ്യമന്ത്രി ഷിബു സോറൻ. ഷിബു സോറനാണ് തിരഞ്ഞെടുപ്പിൽ പരാജിതനായ ആദ്യ മുഖ്യമന്ത്രി. എന്ത് അധികാരത്തിൻ്റെ പേരിൽ എന്നർത്ഥമുള്ള റിട്ടാണ് കോ വാറണ്ടോ? എന്ത് അധികാരത്തിൻ്റെ പേരിൽ എന്നർത്ഥമുള്ള റിട്ടാണ് കോ വാറണ്ടോ റിട്ട്. നെയ്യാറ്റിൻകരയിൽ വച്ച് മഹാത്മാഗാന്ധിയെ കണ്ടുമുട്ടിയ സാമൂഹ്യ പരിഷ്കർത്താവ് പൊയ്കേൽ യോഹന്നാൻ. നെയ്യാറ്റിൻകരയിൽ വച്ച്
പൊതു താൽപര്യ ഹർജിയുടെ വിധാതാവ് എന്ന് അറിയപ്പെടുന്ന ന്യായാധിപൻ PN ഭഗവതി. പൊതു താൽപര്യ ഹർജിയുടെ വിധാതാവ് എന്നറിയപ്പെടുന്ന ന്യായാധിപനാണ് PN ഭഗവതി. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ എന്ന പുസ്തകം മലയാളത്തിൽ രചിച്ചത് ആര്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എഴുതിയതാണ് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ എന്ന പുസ്തകം. അത് മലയാളത്തിൽ എഴുതിയത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. ഓൾ ഇന്ത്യ സർവീസുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 312 3.1.2. ഓൾ ഇന്ത്യ സർവീസുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് 312. ശ്രീനാരായണ ഗുരു എവിടെയാണ് തിരുപ്പതീശ്വര ക്ഷേത്രം സ്ഥാപിച്ചത്? മംഗലാപുരം. മംഗലാപുരത്താണ് ശ്രീനാരായണ ഗുരു തിരുപ്പതീശ്വര ക്ഷേത്രം സ്ഥാപിച്ചത്. ഈ വീഡിയോ അവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.